അടുത്ത റിപ്പോർട്ടിലേക്ക്. മലപ്പുറം നിലമ്പൂർ നിക്ഷേപ തട്ടിപ്പ്. 2 ധനകാര്യ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർ മുങ്ങി. 200ഓളം പേർക്കാണ് പണം നഷ്ടമായത്. സ്ഥാപന ഉടമകൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമ നിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങളാണ് മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥാപനം തുറക്കാനെത്തിയപ്പോഴാണ് ഉടമകൾ മുങ്ങിയ വിവരം ജീവനക്കാർ പോലും അറിയുന്നത്. സ്ഥാപന ഉടമകളായ എടക്കര സ്വദേശികളായ KR സന്തോഷ്, P മുബഷിർ എന്നിവർക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടവരും ദിവസച്ചിട്ടിയിൽ നിക്ഷേപിച്ചവർക്കുമാണ് പണം നഷ്ടമായത്. ചിട്ടി ലഭിച്ചിട്ടും മാസങ്ങളായി പണം ലഭിക്കാത്തവർ ഇക്കൂട്ടത്തിലുണ്ട്. ദിവസം 300 രൂപയാണ് കിട്ടുന്നത്. അതിൽ നിന്നൊരു തുച്ഛമായ വരുമാനമാണ് കുറിയിൽ കൂടിയത്. ഞാൻ ഒരു ചേച്ചി ഇതിൽ വന്നപ്പോൾ നിർബന്ധിച്ച് അങ്ങനെ കൂട്ടിയതാണ്. അങ്ങനെ അതിപ്പോൾ ഇല്ലാതെയായി. കുറച്ച് പൈസ അടച്ചു. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ആ ചേച്ചി വന്ന് നിർബന്ധിച്ചുകൊണ്ട് കൂടിയതാണ്. 1 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്തായിട്ടുണ്ട്. ഇപ്പൊ വിളിക്കാൻ ചെല്ലുമ്പോൾ 80-85 ഉറുപ്പ്യൊക്കെ പോണ്. അപ്പൊ എന്തായാലും വിളിക്കുമ്പോ നമുക്ക് എന്തായാലും കുറച്ച് 10-20 പോകും. അപ്പൊ അത് വേണ്ട, അത് കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നതാണ്. അംഗവൈദ്യം വന്ന ഒരാളാണ്. വേറെ ഒരു വരുമാന മാർഗമൊന്നും എനിക്കില്ല. ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ടൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഈ ചേച്ചി നിർബന്ധിച്ച് വന്നുകൊണ്ട് ഒരു ചിട്ടിൻ്റെ ഡെയിലി പിരിവണഞ്ഞിട്ട് നിങ്ങളെ ചെലവിൽ നിന്ന് വളരെ ചുരുക്കിയാണ്ട് അതിൽ കൂടാൻ പറഞ്ഞു. അങ്ങനെ ഡെയിലി 100 രൂപ വെച്ച് അങ്ങനെ അടച്ച് 1 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് അതിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൈസ ഇന്നലെ 2 ദിവസം പിരിവിന് വരാതിരുന്നപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ ആ സ്ഥാപനം പൂട്ടിയിരിക്കണം, മുങ്ങിക്കണം എന്നാണ് അവരറിഞ്ഞത്. അപ്പോൾ എല്ലാവരും ആ പൈസ കിട്ടാനൊരു മാർഗം ഞങ്ങൾക്ക് കണ്ടെത്തി തരണം. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ വർഷം 13,000 രൂപ ലഭിക്കുമെന്നതിനാൽ നിരവധി പേർ പണം നിക്ഷേപിച്ചു. നിലമ്പൂരിന് പുറമെ കോഴിക്കോട്, പാലക്കാട്, വയനാട് ജില്ലകളിലായി 14 ബ്രാഞ്ചുകളും ഇവർക്കുണ്ട്. 2017 സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. പണം എങ്ങനെയും തിരികെ ലഭിക്കണമെന്നാണ് നിക്ഷേപകരുടെ ആവശ്യം. 24 മലപ്പുറം.